സുഗതകുമാരിയുടെ ഒരു പാട്ട് പിന്നെയും എന്നുള്ള ഒരു കൊച്ചു കവിതയാണ് ഞാനിന്നിവിടെ ചൊല്ലാൻ പോകുന്നത്. ഒരു ചിറകൊടിഞ്ഞിട്ടും മറ്റേ ചിറകിന്റെ താളത്തിൽ പാടുന്ന പക്ഷി അത് സുഗതകുമാരി അല്ലാതെ മറ്റാരാണ്? ഒരു പാട്ടു പിന്നെയും പാടി നോക്കുന്നിതാ ചിറകൊടിഞ്ഞുള്ളൊരു കാട്ടുപക്ഷി. മഴുതിന്ന മാമരക്കൊമ്പ് തനിച്ചിരുന്നൊടിയാ ചിറകു ചെറുതിളക്കി. നോവുമെന്നോർത്തു പതുക്കെ അനങ്ങാതെ പാവം പണിപ്പെട്ടു പാടിടുന്നു. ഇടറുമീ ഗാനമൊന്നേറ്റു പാടാൻ കൂടെ ഇണയില്ല, കൂട്ടിന്നു കിളികളില്ല. പതിവ് പോൽ കൊത്തിപ്പിരിഞ്ഞു പോയി മെയ്ച്ചൂടിൽ അടവച്ചുണർത്തിയ കൊച്ചുമക്കൾ. ആർക്കുമല്ലാതെ വെളിച്ചവും ഗാനവും കാറ്റും മനസ്സിൽ കുടയിരുത്തി. വലവായൊരന്റെ കണ്ണാലൊഴിഞ്ഞുകൊണ്ടൊരു കൊച്ചുരാപ്പൂവുണർന്ന നേരം ഒരു പാട്ടുകൂടി പതുക്കെ മൂളുന്നിത ചിറകൊടിഞ്ഞുള്ളൊരു കാട്ടുപക്ഷി. ഇരുളിൽ തിളങ്ങും ഈ പാട്ടു കേൾക്കാൻ കൂടെ മരമുണ്ട്, മഴയുണ്ട്, കുളിരുമുണ്ട്, നിഴലുണ്ട്, പുഴയുണ്ട്, തലയാട്ടുവാൻ താഴെ വഴിമരച്ചോട്ടിലെ പുല്ലുമുണ്ട്. ആരുമില്ലെങ്കിലെന്തായിരം കൊമ്പത്തെ താരകളുണ്ട്, താരങ്ങളുണ്ട്. ഒരു പാട്ടുകൂടി പതുക്കെ മൂളുന്നിത ചിറകൊടിഞ്ഞുള്ളൊരു കാട്ടുപക്ഷി. ഒരു പാട്ടു പിന്നെയും പാടുവാൻ തൻ കൊച്ചു ചിറകിന്റെ നോവു മറന്നു പോകേ. ഇനിയും പറയ്ക്കില്ലതെന്നതോർക്കാതെയ വിരിമാനമുള്ള പുണർന്നു പോകേ. വെട്ടിയ കുറ്റിമേൽ ചാഞ്ഞിരുന്നാത്രമായൊറ്റ ചിറകിന്റെ താളമോടെ ഒരു പാട്ടുകൂടി തെളിഞ്ഞു പാടുന്നിതം ചിറകൊടിഞ്ഞുള്ളൊരു കാട്ടുപക്ഷി. നന്ദി.